नमस्ते बच्चों, सबको हिंदी क्लास में स्वागत है। पिछले क्लास में हम मेघालय का जीवंत उत्सव नामक पाठभाग पढ़ा था, तो हमें आज उसका नोट्स एक्सप्लेन करना चाहिए। तो सब अपने नोटबुक लेना, तो नोट्स एल नोट्स तुरंत वे। ओके, पाठ आठ, मेघालय का जीवंत उत्सव। पहला समानार्थ। समानार्थ मीन्स क्या है? सिनोनिम। मेघालय बादलों का घर। संस्कृति इंद्रण परंपरा। स्तंभ खंभा। दुष्ट बुरा। परिक्रमा चक्कर। परिक्रमा चक्र चक्र एंण वृत्तम राउंड वलयम नाम पर सर्किल अल दे सौंदर्य क्या है? सुंदरता। सौंदर्य सुंदरम बोनी एंण बीज बोना। बोनी कर्त है बीज बोना। बीज बोना वित्त विदाना। ओके, स्तंभ स्तूप स्तंभ खंभ। दुष्ट दुष्टमायट्टुल्लद बुरा चीत आईटर्था। ओके, समानार्थ। देन उसके बाद अंग्रेजी अर्थ लिखो। अंग्रेजी अर्थ क्या है? इंग्लिश मीनिंग एना। पूर्वोत्तर क्या है? नॉर्थ ईस्ट। बोनी मीन्स प्लांटिंग चेड़ी नड़का। निराकार शेपलेस शेप सुदूर फार अवे दूर। परिक्रमा मीन सर्कि। देन विभाजन डिविशन विभाजिकपेट। ओके, संस्कृति कल्चर। द नेक्स्ट पर्यायवाची शब्द क्या है? पर्यायवाची शब्द रु अर्थ रो मूनो अर्थ वरल। उल्लास। उल्लास का अर्थ है आनंद खुशी सतोष अलग आनंद। ओके, देन वृक्ष पेड़ तरु। संताप दुख चिंता। वन वन क्या है? जंगल विपिन। मेघ क्या है? बादल खड़ा। पवित्र पावन और पाक। उत्सव त्योहार पर्व इतना ओर अर्थमाणल उत्सव रर्थ त्योहार पर्व पवित्र रर्थ पावन पाक मेघंदा बादल खड़ा। ओके, द नेक्स्ट प्रत्यय लेखाक नये शब्द बनाए नि टेक्स्ट बुक वर्को अदायर ईसी आ प्रत्यय लेखाक नये शब्द जोड़ना नये शब्द को बनाना इत्रु अब या का इन इवे क्या है ये का अब इवे नालू वर्ड्स को। ओके, तो पहला क्या है? निरा। निरा देन उसके बाद चित्र। देन उसके बाद पत्र। पत्र देखा। देन लास्ट वन इज मूर्ति। मूर्ति यह देखा देखा मूर्ति और यहाँ भी आरो मार्क्स है। जोड़कर जॉइन चेदिट अप्रतेक एडिया में कंडो। निरा प्लस कार क्या है? निराकार। निरा प्लस कार निराकार सिंपल है ना। देन नेक्स्ट चित्रकार क्या है? चित्रकार। देन उसके बाद पत्रकार। पत्रकार देन द लास्ट वर्ड क्या है? मूर्ति जमाकार। मूर्ति प्लस कार मूर्तिकार। देखा ये सभी शब्द संज्ञा शब्द है कौ इला वाकूं संज्ञा शब्द कौ संज्ञा शब्द निराकार चित्रकार पत्रकार मूर्तिकार ये सभी शब्द क्या है? संज्ञा शब्द है। ओके, देन उसके बाद एक और एक्टिविटी है टेक्स्ट बुक में पेज नंबर 15 आए। नेक्स्ट वन इज ता जोड़कर लिखना है अगला प्रत्यय। यहाँ एक और प्रत्यय है मैं वो लिखती हूँ। ये बहुत आसान है सिंपल है तुम लोगों को खुद करना चाहिए निगे तेज पटू निटो ता इवे प्रत्यय ता प्रत्यय वर्ड्स मधुर। पहला शब्द है मधुर। दूसरा शब्द है सुंदर। देन मूर्ख। मूर्ख मूर्ख
നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ദെൻ ലാസ്റ്റ് വേർഡ് ചഞ്ചൽ. ചഞ്ചൽ എന്ന് വെച്ചാൽ ചഞ്ചലമായിട്ടുള്ള എന്നുള്ളതാണ്. അപ്പൊ മധുർ പ്ലസ് താ ക്യാ ഹേ മധുരത, മധുരത. ദെൻ അഗല ശബ്ദ സുന്ദർ പ്ലസ് താ സുന്ദരത. Then the last, sorry, third one, Murkh plus Tha, Murkhta. The Aakhiri Shabd hai, Chanjal Jamata, Chanchalata, Chanchalata. Dekha, kya hai? Madhurta, Sundarda, Murkhta, Chanchalata. To isi Shabd ko koi visheshta hai? Ee Shabdangal ko, Madhurta, Sundarda, Murkhta, Chanchalata. ഇതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉണ്ട്. എന്താണ്? എസ് എ വിശേഷൺ ശബ്ദേ. ഇതെന്താണ്? വിശേഷൺ ശബ്ദമാണ്. എന്തെങ്കിലും ഒന്നിനെ വിശേഷിപ്പിക്കുന്ന ശബ്ദമാണ് അല്ലേ? ശരിയല്ലേ? മധുരത, ആ പാട്ട് വളരെയധികം മധുരമായിട്ടുണ്ട്. ദെൻ സുന്ദരത, ആ പൂ വളരെയധികം സുന്ദരമായിട്ടുണ്ട്. മൂർഖത, ആ അയാൾ ചെയ്യുന്നത് എന്ത് മണ്ടത്തരമാണ്, അപ്പം അയാൾ അയാളെ വിശേഷിപ്പിക്കുന്നല്ലേ. ദെൻ ചഞ്ചലത, ആ അവൾ വളരെ ചഞ്ചലയാണ്. എന്താണ്? അവൾക്ക് പെട്ടെന്ന് ഇങ്ങനെ മനസ്സിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്ന സ്വഭാവമാണ്, ഒന്നിൽ ഉറച്ചു നിൽക്കില്ല, ചഞ്ചലത. തേക്കാം. അപ്പോൾ ഈ സബ് വിശേഷൺ ശബ്ദേ. ഇസ് എ പെഹല മേനെ കുറിച്ച് ശബ്ദ ദിയ ഓ സഖ്യാ ശബ്ദേ. അത് സഖ്യാ ശബ്ദങ്ങളാണ്. ഓക്കെ. ദെൻ നെക്സ്റ്റ് വിലോം ശബ്ദ ലിഖു. വിലോം ശബ്ദ ക്യാ ഹേ? ഓപ്പോസിറ്റ് ശബ്ദ അല്ലേ. സക്രിയ, സക്രിയക്ക് ഓപ്പോസിറ്റ് ശബ്ദ ഹേ നിഷ്ക്രിയം. ദെൻ ദേവ്, ദേവക്ക് ഓപ്പോസിറ്റ് ശബ്ദ ഹേ ദാനവ്. ദേവ് ദേവൻ, ദാനവ് രാക്ഷസൻ. സക്രിയം എന്ന് വെച്ചാൽ എന്താണ്? പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിഷ്ക്രിയം എന്ന് വെച്ചാൽ പ്രവർത്തിക്കാത്തത്. ദെൻ പ്രാകൃതിക് കൃത്രിമ. പ്രാകൃതം എന്ന് വെച്ചാൽ പ്രകൃതിപരമായിട്ടുള്ള, കൃത്രിമം എന്ന് വെച്ചാൽ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നത്. പശ്ചിമി, പാശ്ചാത്യം. പൂർവി, കിഴക്കൻ എന്നുള്ളതാണ്. അത് വൈസിഭി ലഘു. ലഘു ക്യാ ഹേ? ലഘു ചെറുത്. ദീർഘ്, ആ വലുത്, ലോങ് ആയിട്ടുള്ളത്. സക്ഷം, അക്ഷം. ഓക്കെ. കഴിവുള്ളത്, കഴിവില്ലാത്തത് എന്നുള്ളത്. ദെൻ പ്രശ്നോത്തർ ലിഖു. ക്വസ്റ്റ്യൻ ആൻസർ ആണ്. പെഹലാ ക്വസ്റ്റ്യൻസ് ഹേ, ഭാരത് കെ കിസ് ഭാഗമേ മേഘാലയ സ്ഥിതി ഹേ. ഭാരതത്തിൻ്റെ ഏത് ഭാഗത്താണ് മേഘാലയം സ്ഥിതി ചെയ്തിട്ടുള്ളത്? എവിടെയാണ്? പൂർവോത്തർ. മേഘാലയക്കോ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മേഘാലയക്കോ കേസെ ചിത്രതുക്കിയ ഹേ. മേഘാലയനെ എങ്ങനെ ചിത്രീകരിക്കുന്നു? മേഘാലയ രഹസ്യക്കോ ചിപ്പാനേ വാലേ മേഘോസെ ഖിറാ രഹത ഹേ. മേഘാലയം എന്ന് പറയുന്നത് രഹസ്യങ്ങളെ ഒളിപ്പിക്കുന്ന മേഘങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് എന്ത്? മേഘാലയ. നമ്മൾ ആദ്യത്തെ പാരഗ്രാഫിൽ പഠിച്ചതാണല്ലേ, മേഘാലയ കേസെ ദിഖ്തേ ഹേ. മേഘാലയ മേഘോ സേ ചിപ്പാനെ വാലെ, രഹസ്യക്കോ ചിപ്പാനെ വാലെ, രഹസ്യങ്ങളെ ഒളിപ്പിക്കുന്ന, രഹസ്യങ്ങളെ ഒളിപ്പിക്കുന്ന, രഹസ്യക്കോ ചിപ്പാനെ വാലെ മേഘോ സേ ഖിറാ രഹത ഹേ. രഹസ്യങ്ങളെ ഒളിപ്പിക്കുന്ന മേഘങ്ങളാൽ നിറഞ്ഞ് ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് മേഘാലയം എന്ന് പറയുന്നത് അല്ലേ. ദെൻ തേർഡ് ക്വസ്റ്റ്യൻ, മേഘാലയ കെ പൂർവി ഹിസ്സേ മേ കോൺ സി ജനജാതി രഹതി ഹേ. മേഘാലയത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ ഏത് ജനജാതി, ഏത് ഗോത്രവർഗത്തിലുള്ള ജനങ്ങളാണ് ജീവിക്കുന്നത്? ജയന്തിയ ജനജാതി, ജയന്തിയ ഗോത്രത്തിലുള്ള ജനങ്ങളാണ് ജീവിക്കുന്നത്. ഫോർത്ത് ക്വസ്റ്റ്യൻ, ജയന്തിയ ജനജാതി മനാനെ വാലെ ത്യോഹാർ ക്യാ ഹേ. ജയന്തിയ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ ആഘോഷിക്കുന്ന ഉത്സവം ഏതാണ്? ബേഹദിയൻ ഖലാം. അവർ ഏത് ഉത്സവമാണ് ആഘോഷിക്കുന്നത്? ബേഹദിയൻ ഖലാം. ബേഹദിയൻ ഖലാം ശബ്ദക്കാർത്ഥിക്കാഹേ. ബേഹദിയൻ ഖലാം എന്ന് പറയുന്ന ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണ്? ബിമാരിയോ തഥാ ഗരീബിക്കോ വൃക്ഷോ തഥാ പ്രകൃതിക്ക് സഹായദാസേ ദൂർകർണ. ബിമാരിയോ തഥാ ഗരീബിക്കോ, രോഗങ്ങളെ അല്ലെങ്കിൽ ദാരിദ്ര്യത്തെ. വൃക്ഷോ തഥാ പ്രകൃതിക്ക് സഹായദാസേ, വൃക്ഷങ്ങൾ അഥവാ പ്രകൃതിയുടെ സഹായത്തോടെ ദൂർകർണ, ദൂരേക്ക് കളയുക. അതായത് പ്രകൃതിയെയും വൃക്ഷങ്ങളെയും പൂജിച്ച് ആ പൂജയിൽ തൃപ്തരായിട്ട് രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മുക്തി ലഭിക്കും എന്നാണ് അവരുടെ ബേഹദിയൻ ഖലാം എന്ന് പറയുന്ന ആ ഉത്സവത്തിൻ്റെ വിശേഷത അല്ലെങ്കിൽ അർത്ഥം. സിക്സ്ത് ക്വസ്റ്റ്യൻ, മേഘാലയക്ക് ജീവന്ത് ഉത്സവ ക്യാ ഹേ. മേഘാലയയുടെ ജീവന്ത്, ജീവനുറ്റ ഉത്സവം എന്താണ്? നമ്മുടെ പാഠത്തിൻ്റെ പേര് തന്നെ എന്താണ്? മേഘാലയക്ക് ജീവന്ത് ഉത്സവം എന്നാണ്.
മേഘാലയയ്ക്ക് ജീവൻ ദുത്സവ് ക്യാഹേ ക്യാഹേ ബേഹദിയൻ ഖലാം എന്താണ് ബേഹദിയൻ ഖലാം എന്നാണ് മേഘാലയയ്ക്ക് ജീവൻ ദുത്സവ് നാമക് ലേഖ് കിസ്നെ ലിഖി മേഘാലയയ്ക്ക് ജീവന്ത് ഉത്സവ് എന്ന് പറയുന്ന ഈ ലേഖനം ആരാണ് എഴുതിയത് ആരാണ് എഴുതിയത് നോക്കൂ വിശ്വമോഹൻ തിവാരിജീനെ ലിഖാം അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് ഇത്ര മാത്രമേ ഉള്ളൂ तो बाकी हम अगले क्लास में बढ़ेंगे। धन्यवाद।